വഴിയോരത്ത് ദൈവം. ജീവിതത്തിലെ ചില സാഹചര്യങ്ങളിൽ മനുഷ്യരുടെ പ്രവൃത്തികൾ ദൈവതുല്യമാകാറുണ്ട്. ഇവിടെ ദൈവരൂപത്തിൽ വഴിയോരത്തെ ഒരു അമ്മുമ്മയുടെ മുന്നിലെത്തുന്നത് സ്കൂൾ യൂണിഫോം ഇട്ട ഒരു കൊച്ചുകുട്ടിയാണ്. വഴിയരികിൽ കച്ചവടം ചെയ്യുന്ന അമ്മുമ്മ ഭക്ഷണം കഴിക്കാനായി തന്റെ പാത്രം തുറക്കുന്നു. ടിഫിൻ ബോക്സ് തുറക്കുന്ന സമയത്ത് കയ്യിൽ നിന്നും ഭക്ഷണം മുഴുവൻ താഴെ വീണ് നിലത്തു പോകുന്നു. ഒരു കൈയിൽ ഊന്നുവടിയും മറുകൈയിൽ ടിഫിൻ ബോക്സുമായി ബുദ്ധിമുട്ടുന്ന അമ്മുമ്മയെ നമുക്ക് വീഡിയോയിൽ കാണാം. കയ്യിലുള്ള ഭക്ഷണം മുഴുവൻ നിലത്തു പോയി എന്ന വിഷമത്തോടെ ഒന്നും ചെയ്യാൻ പറ്റാതെ വഴിയരികിൽ നിൽക്കുകയാണ് അമ്മുമ്മ. ആ വഴി നടന്നു പോകുന്നവരും ചുറ്റുപാടുള്ളവരുമെല്ലാം അമ്മുമ്മയുടെ ഈ കാഴ്ച കാണുന്നുണ്ട്. പക്ഷേ ആരും അതിൽ ഇടപെടാൻ തയ്യാറാവുന്നില്ല. എല്ലാവരും തങ്ങളുടെ കാര്യം മാത്രം ശ്രദ്ധിച്ച് നടന്നു പോവുകയാണ്. അപ്പോഴാണ് റോഡിന്റെ മറുവശത്തു നിന്നും സ്കൂൾ യൂണിഫോം ഇട്ട ഒരു കൊച്ചുകുട്ടി ഈ കാഴ്ച കാണുന്നത്. ആ കുട്ടി ഉടനെ റോഡ് ക്രോസ് ചെയ്തു വന്ന് അമ്മുമ്മയുടെ അടുത്തെത്തി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇനിയല്ലേ കളി മാറുന്നത്. അമ്മുമ്മയുടെ അവസ്ഥ മനസ്സിലാക്കിയ ആ കൊച്ചുകുട്ടി തന്റെ സ്കൂൾ ബാഗിൽ നിന്നും സ്വന്തം ടിഫിൻ ബോക്സ് എടുത്ത് അമ്മുമ്മയുടെ കൈകളിലേക്ക് വച്ചു കൊടുക്കുന്നു. തന്റെ സ്കൂൾ ബാഗിലുള്ള ഉച്ചഭക്ഷണം എടുത്ത് അമ്മുമ്മയ്ക്ക് നൽകി മനുഷ്യത്വത്തിന്റെ പുതിയ പ്രതീകമായി മാറുകയാണ് ഈ കുഞ്ഞു പയ്യൻ, അല്ല ഈ കുഞ്ഞു ദൈവം. സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ വൈറലായതോടെ പല പ്രമുഖരും ഈ വീഡിയോ പറ്റി അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തമിഴിലെ പ്രശസ്ത സംവിധായകനും നയൻതാരയുടെ സുഹൃത്തുമായ വിഘ്നേഷ് ശിവൻ ഈ വീഡിയോ ട്വിറ്ററിൽ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോ വിഘ്നേഷിന്റെ മനസ്സിനെ ഈറനണിച്ചു എന്നാണ് വിഘ്നേഷ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ആ കുഞ്ഞു മനസ്സിലെ കളങ്കമില്ലാത്ത മനുഷ്യത്വമാണ് വലിയ മനസ്സുള്ള നമ്മൾ മാതൃകയാക്കേണ്ടത്. ആ അമ്മുമ്മയുടെ വയറും അതിനേക്കാളേറെ മനസ്സും നിറഞ്ഞിട്ടുണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.